എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു തോരനാണ്. ചക്കക്കുരുവിൻ്റെ തോലെല്ലാം നീക്കി ഈ ബ്രൗൺ കളറിലുള്ള സ്കിൻ കളയുന്നില്ല, ചെറുതാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരുവിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായ പച്ചമുളക് കൂടി നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ചക്കക്കുരു നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് തേങ്ങയാണ് ചേർക്കാൻ ആവശ്യം. തേങ്ങയും കറിവേപ്പിലയും സവാള ചെറുതായി അരിഞ്ഞതുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചെറിയുള്ളിയാണ് ചേർക്കുന്നത്, അതും കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായി കൈകൊണ്ട് ഞെരടി എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ ജാറിലിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി ആവശ്യമുള്ളവർക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മഞ്ഞ കളർ തോരനായിരിക്കും. നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് വെള്ളം ബാക്കി നിൽക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഈ തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഈ തേങ്ങയുടെ കൂട്ടും കൂടി നമുക്കൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി വീണ്ടും അടച്ച് വെച്ച് വെള്ളമെല്ലാം വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് വറ്റി വന്നതിന് ശേഷം നമ്മുടെ തോരൻ റെഡിയാകും. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനമായി നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ കടുക് തളിച്ച് ഒഴിക്കാവുന്നതാണ്. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ചെറിയുള്ളി ഇവ തളിച്ചതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കിയെടുത്താൽ നമ്മുടെ ടേസ്റ്റിയായ നല്ല നാടൻ ചക്കക്കുരു തോരൻ റെഡിയായിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ.